അനുഭവപ്പെട്ട സയ്യിദവർ ഉസ്താദുമാർ, താലിമീങ്ങൾ, സഹോദരിമാർ, സഹോദരികൾ, ഷെയ്ഖിനും ഉസ്താദിൻ്റെ സദസ്സിൽ ഒന്നിൻ്റെ അന്ന് വരണം, രണ്ടിൻ്റെ അന്ന് വരണം എന്ന് കരുതിയിട്ടും സാധിച്ചില്ല. ഇന്ന് ഇനി നടക്കൂലാണ്ടപ്പോൾ ഞാൻ ക്ലാസ് കഴിഞ്ഞാണ്ട് ഒന്ന് സിയാറത്ത് ചെയ്ത് പോകാൻ നിലക്ക് വന്നാണ്. ഉസ്താദുമാരുടെ എന്നല്ല ഔലിയാക്കളുടെ എല്ലാവരുടെയും ഒരു പൊരുത്താണ് അല്ലെ ഉറുസിൽ പങ്കെടുക്കുക എന്നത്. സാലിഹീങ്ങൾ അവരുടെ സദസ്സിന് കൊടുത്ത പേര്, ആണ്ടിന് കൊടുത്ത പേര് ഉറുസ് എന്നാണ്. ഉറുസ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ കല്യാണം എന്നാ പറയുന്നത്, സന്തോഷം. മഹാനായ അഹമ്മദുൽ ബദവി തങ്ങളുടെ ഉറുസിനെ സംബന്ധിച്ച് ഇമാം ഷാറാനി അവിടുത്തെ തബഖാത്തിൽ ഉദ്ധരിക്കുന്നു, ആ ഉറുസിൽ എല്ലാ ആലിമീങ്ങളും വരും. ഷാറാനി ഇമാം പറയാണ് ഞാനും പോകും. അഹമ്മദുൽ ബദവി തന്നെ വന്ന് ക്ഷണിക്കും ആ ഉറുസിലേക്ക്. ഒരു പ്രാവശ്യം പോകാൻ കഴിയാതെ ഒരു രോഗത്തിൽപ്പെട്ട് വീട്ടിൽ അല്ലെങ്കിൽ ദെറുസിൽ നിൽക്കുമ്പോൾ അഹമ്മദുൽ ബദവി കാണിച്ചു കൊടുക്കുകയാണ് ഔലിയ ആലിമീങ്ങളൊക്കെ, മിസ്രിയിലുള്ള ആലിമീങ്ങളൊക്കെ, തൊണ്ടയിൽ ഭാഗത്തുള്ള ആലിമീങ്ങളൊക്കെ, മഹാനവറുകൾ സിയാറത്തിനും ഉറുസിനും വരുന്നത് എനിക്ക് കാണിച്ചു തന്നു. അങ്ങനെ ഞാൻ പോകാൻ നിർബന്ധിതനായി. ഇത് ഉറുസിൻ്റെ പ്രത്യേകതയാണ്. അഥവാ എബി ഉസ്താദിനെ പോലുള്ള നമ്മുടെ ഉസ്താദുമാർ ഈ തിരക്കിൻ്റെ ഇടയിൽ ഈ ഉറുസിലൊക്കെ ഒന്ന് വന്ന് പോകുന്നത് അവർ അർവാഹ ഇവിടെ ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. അപ്പോൾ വരാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ ഉസ്താദുമാരും കൂടെ ആയാലോ ഏറ്റവും കടമയായി. എൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന അവറുകൾ. അല്ലോ, അവിടുത്തെ പറ്റി നമ്മളൊന്നും പറയേണ്ട ഒരാവശ്യമില്ല. ഈ സദസ്സിലുള്ളവർ മുഴുവൻ എന്നെക്കാൾ അനുഭവമുള്ളവരായിരിക്കും. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വലിയൊരു ആഷിഖും വലിയൊരു മാദിഹും. അടുത്ത കാലത്തൊന്നും ഇങ്ങനത്തെ ഒരു മാദിഹ് കഴിഞ്ഞു കാണൂല. അവിടുത്തെ പ്രയോഗങ്ങളും തഹ്മീസുകളൊക്കെ വായിച്ചവർക്ക് എന്തൊന്നില്ലാത്ത ഒരു ബഹുമാനം ബഹുമാനപ്പെട്ടവരോട് ഉണ്ടാകുന്ന ഉറപ്പാണ്. മുത്തുനബിൻ്റെ ഇഷ്കായിരുന്നു അവിടുത്തെ എല്ലാ മദാറും. കിതാബിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. നമ്മുടെ ഉസ്താദുമാർ വലിയ കഴിവുള്ളവരാണ്, ആരും പൊട്ടായവരില്ല. എന്നാലും ബഹുമാനപ്പെട്ട ബാബുസ്താദിൻ്റെ ഹാല് എൻ്റെ ഉസ്താദ് പലപ്പോഴും പറയാറുണ്ട്, പലപ്പോഴും പറയാറുണ്ട്. ഷവാഹിദ് എഴുതുമ്പോഴും ജമ്മുൽ ജവാമി എഴുതുമ്പോഴും പല കിതാബുകൾക്കും വലുത്തൊരു ഉസ്താദ് ഷർഹ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ ഉസ്താദിൻ്റെ ദറജ, അള്ളാഹു ഏറ്റിക്കൊടുക്കട്ടെ. അപ്പൊ അതിലൊക്കെ പല സ്ഥലത്തും ഷെയ്ഖുന അബു അബ്ദുറഹ്മാൻ പറഞ്ഞത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു. ഉസ്താദിൻ്റെ 50 ഗ്രന്ഥങ്ങളുടെ ഇന്ന് ബാബുസ്താദിൻ്റെ മാത്രം ഫവായിദുകൾ ഒരു കിതാബാക്കാനുണ്ട് ഹബീബന്മാരെ. എനിക്ക് അതിനൊക്കെ ആഗ്രഹമുണ്ട്, തൗഫീ കിട്ടിയില്ല. ആ ഫായിദ മാത്രം കിതാബുകളിൽ ഉസ്താദ് പറഞ്ഞ ഫായിദ മാത്രം 50 ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ അത് മാത്രം എഴുതിയാൽ അതൊരു കിതാബാവും. ഫവായിദ് അബി അബ്ദുറഹ്മാൻ എന്നൊക്കെ പറയാൻ പറ്റിയ രൂപത്തിൽ ഒരു വലിയ ലോകമാണ് ഉസ്താദ്. ഇപ്പൊ മങ്കൂസ് മൗലിദ് നമുക്കൊക്കെ അറിയാതെ അതിലൊരു ഭാഗത്ത് എന്താ ഞാൻ പ്രസംഗിക്കാൻ ഉദ്ദേശിച്ചതല്ലായിരുന്നു. പിന്നെ ഫലമ്മാന അവാനു മൗലിദിഹിൽ കരീം, അതല്ല, അത് മങ്കൂസ് മൗലിദിലല്ല, അത് ഷറഫുലനാമില. ഒരു സ്ഥലത്ത് ഞാൻ അതിന്റെ ലഫ്ലോർമ ഇല്ലെങ്കിലും വിഷയം പറയണം. അപ്പം മഹദിയായ ആമിന ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബിയുടെ ജന്മത്തിന്റെ തൊട്ട് ആ ടൈമിൽ വഹിയ ഫരീദത്തുൻ മുസ്തഇനിസത്തും ബി ബറകാതിഹ. പിന്നെന്താ എന്താണ്? അതെ, അങ്ങനെ എന്റെ തൊട്ട് മുമ്പ് മുമ്പത്ത് കാണ്ടുപോകാൻ ഇപ്പോഴും ഒരിക്കലും നമ്മളെ സഹായിക്കൂല. അങ്ങനത്തെ കൂട്ടർ മുമ്പുണ്ടായിരുന്നു. അൽഫി ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും പാടുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അത് വല്ലാത്ത ഹിഫാദാണ്. ബാബുസ്താദ് ഭയങ്കര കൂവത്ത് ഹാഫിള്ള ആളാണ്. വൈലത്തുരുസാദിനെ കൂവത്ത് ഹാഫിള്ള ഭയങ്കരമാണ്. ആ വൈലത്തുരുസാദിനോട് പറഞ്ഞാലോ എനിക്കൊന്നും ഒരു ഹിഫളും ഇല്ല, മുഖ്തസറും കാണാപ്പാടുള്ള ആളാണ് വൈലത്തുരുസാദ്. ഫതുൽമീൻ ഏകദേശം കാണാപ്പാടുള്ള ആളാണ്. ഞാൻ ഒരു ദിവസം പോലും ജമ്മുൽ ജവാമി അല്ലാതെ ദോക്കി ദെർസ് എടുത്ത് 9 വർഷത്തിൻ്റെ ഇടയിൽ ഞാൻ കണ്ടിട്ടില്ല വൈലത്തുരുസാദ്.
നല്ലോ നമ്മളാണ്ട് വായിച്ചു കൊടുക്കണം മുമ്പ് ഈ വാർത്തക്ക് ഇങ്ങോട്ട് വായിക്കും. അത്രയും ഓർമ്മയുള്ള ആളൊക്കെ മനസ്സിൽ ബാബുസ്താവ് പറയാണ് ഒരു കൂവത്തേക്കില്ലാത്ത മനുഷ്യനാണ് ജീവിതം. അതെ അതിനകത്ത് ലൈന് തുടക്കം കിട്ടില്ല. അതെ എല്ലാ വക്കത് അഷറഖത്തി ബൈത്തിഹന്നൂർ ഹംസുലേരി ബാബുസ്താവിന്റെ പ്രധാന ഇഷ്യന കാണുന്ന ചെറുപ്പക്കാരനാണ് എനിക്ക് ആദ്യം അറിയാം. ഞങ്ങൾക്ക് സുഹാനാണ് അള്ളാഹു ഉസ്താവുമാരെ കൂടെ ആഹ്രദത്തിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടട്ടെ. അപ്പം പിന്നെ അങ്ങനെ വയ്യ ഫരീദത്തും മുസ്തഖനിസും ബറക്കാത്തിഹ വലം ദശ്ഊരി ഇല്ല വഖദ് അശ്റഖ ഫീ ബൈത്തിഹ നൂർ വ അമ്മഹൽ ഫറഹു വസ്സുറൂർ. ഈ വാക്ക് നമ്മൾ ഈ ബാബുസ്താദിന്റെ കാലം വരെ ആ മങ്കൂസ് മൗലിദ് ഇത്ര കാലമായി നാം ഇങ്ങനെയാണ് ഓതി പോകുന്നതും അതിന് പ്രശ്നമൊന്നുമില്ല. അപ്പൊ അതിന്റെ മുമ്പുള്ള ബൈനമാഹിയ ഫീ ബൈത്തിഹ മുസ്തഖനിസ എന്ന ബൈനമയുടെ മുത്തഅല്ലഖ് അതിൽ പറയുന്നില്ല. അങ്ങനെ കുറെ മുത്തഅല്ലഖുകൾ ബിസ്മിന്റെ വരെ മുത്തഅല്ലഖ് നമ്മൾ പറയില്ലല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം മുത്തഅല്ലഖ് ഐ അബുത്തദിയു ഇങ്ങനെയാ. അപ്പൊ മുത്തഅല്ലഖ് കളഞ്ഞുകൊണ്ടാണ് പ്രയോഗങ്ങൾ എത്രയോ ഉണ്ട്. അപ്പൊ ബൈനമന്റെ മുത്തഅല്ലഖിന് വേണ്ടി നമുക്ക് വിഷമൊന്നുമില്ല. അപ്പൊ ഓരോ ഉസ്താദ് പറയാണ് ഇതിനെ ഉസ്താദുമാര് കൊണ്ടുവരുന്നത് എങ്ങനെ. അങ്ങനെ ആയതിന്റെ ഇടയിൽ എന്നൊരു മുത്തഅല്ലഖ് സങ്കല്പിക്കുകയാണ് മഹദി. അവർകൾ കുറേ അജീബുകൾ കണ്ടിരിക്കുന്നു. ഇത് ആ സന്ദർഭത്തിൽ നിന്ന് ആ മക്കാമെന്ന് മനസ്സിലാകുന്ന ഒരു ആശയമാണ്. ഇതാണ് ബൈനമന്റെ മുത്തഅല്ലഖ് എന്ന് ഉസ്താദുമാരൊക്കെ പറഞ്ഞു പോന്നിട്ടുണ്ട്. ഇത് ബാബുസ്താദിനോട് വലിയ ഉസ്താദ് ചോദിക്കുമ്പോൾ ബാബുസ്താദിനും ആ അറിവുണ്ട്. ബാബുസ്താദ് പറയുന്നതും ഏതോ ഒരു ലോകത്തു നിന്നാണ്. ഉസ്താദിന് കഴിവാ ഞാൻ പറയുന്നത് ഏതോ ഒരു ലോകത്തു നിന്നാ പറയുന്നത്. എന്താ പറഞ്ഞത്? അങ്ങനെ അജായിബ എന്നൊന്നല്ല അതിന്റെ ജവാബ്. അതിന്റെ മുത്തഅല്ലഖ് അങ്ങനെ ആയിരിക്കുന്നതിന്റെ ഇടയിൽ വഖദ് അശ്റഖ ഫീ ബൈത്തിഹ നൂർ മഹദിയുടെ വീട്ടിൽ പ്രകാശം നിറഞ്ഞു നിൽക്കുമ്പോൾ മഹദിയെ വലയം ചെയ്തപ്പോൾ ഒന്നായിട്ട് പിന്നോട് കണ്ടപ്പോ പറഞ്ഞു നിങ്ങൾ മുസന്നിഫിതങ്ങളാ ഒരുങ്ങുന്നുണ്ടെന്ന് കേട്ടല്ലോ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഞാൻ ഉസ്താദ് നമ്മളെ ഇടങ്ങറാക്കല്ലേ ഉസ്താദ് എന്തെങ്കിലും ഉപദേശിക്കുന്നറിഞ്ഞു. അല്ല ഞാൻ വെറുപ്പ് പറഞ്ഞല്ല, നല്ലതാണ് അതൊക്കെ അറിഞ്ഞ്. സുബ്ഹാനല്ലാഹ്, ഞാൻ ആകെ എരപ്പായി. ഏതായാലും വേണ്ടിയില്ല. ഞാൻ പറഞ്ഞു ഉസ്താദ് എന്തെങ്കിലും എഴുതുമ്പോ എന്താ ശ്രദ്ധിക്കേണ്ടത്, ഷീറിലൊക്കെ ഉസ്താദ് പറഞ്ഞേരി. അപ്പൊ അത് പറഞ്ഞൊരു മറുപടി ഉണ്ട്. അല്ലാ, ഇന്റെ എത്രയോ കാലത്തൊരു ഇഷ്കാലി അത് ഇവിടാൻ പറയുന്നില്ല. എത്രയോ കാലം ഇന്റെ കാലം കുറച്ച് കാലം 46 വയസ്സ് 46 കാലം ഈ പിന്നെ ഇക്കാലത്തിൽ ഉസ്താമാരൊക്കെ നോതിന്റെ ശേഷമുള്ള ഒരു ഇഷ്കാലി ഞാൻ ഉസ്താമാരോടൊക്കെ ചോദിച്ചിന്. അത് വലിയൊരു ആനത്തലയൊന്നും അല്ല ഇന്റെ അടുത്ത്. അത് ഒരു പ്രയാസമുള്ള ഒരു ചോദ്യമാണ്. ഓൽക്ക് അതിന്റെ മറുപടി സിമ്പിളാ. ഞാൻ അങ്ങനെ ചോദിച്ചിട്ട് എനിക്ക് ആ മറുപടി ഒന്നും തൃപ്തികരമായിട്ടില്ല, ഒന്നും തൃപ്തികരമായിട്ടില്ല. എന്നാൽ ബാബുസ്താദിനോട് ഞാൻ ചോദിച്ചതല്ല, ഇത് ഞാൻ പറഞ്ഞത്. അപ്പൊ ഷെയറിൽ എന്തൊക്കെ ഞാൻ ശ്രദ്ധിക്കണം എന്ന് ചോദിച്ചപ്പോ ഉസ്താദ് പറഞ്ഞ ആ മറുപടി എന്റെ ആ ചോദ്യത്തിന് വല്ലാതെ സമാധാനമേകി. അങ്ങനെ ഉണ്ടല്ലോ, എന്താ ഞാൻ ചോദിച്ചത്, ഇത് എങ്ങനെ ശ്രദ്ധിക്കേണ്ട? അപ്പൊ എന്നോട് പറഞ്ഞ വാക്ക് അതെ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ ഇപ്പൊ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. ഒരു കുല്ലി പറയുകയാണെങ്കിൽ അത് ഖുർആന്റെ ഒക്കെ ശൈലി ഉണ്ടല്ലോ, അങ്ങനെ കണ്ട് ആ ശൈലി നമ്മൾ സ്വീകരിച്ച ഒരാൾക്കും അതിനെ റദ്ദ് ചെയ്യാൻ കഴിയില്ല. ഖുർആന്റെ ആ ശൈലി ഉസ്താദ് എവിടുക്കാണ് ഇഷാർത്താക്കുന്നത്? ഖുർആന്റെ ആ ശൈലി ഫീലും ഫായലിന്റെ ബന്ധം, ഇസ്മിയ ജുംല ഫീലിയ ജുംലന്റെ ബന്ധം, അതൊക്കെ നമ്മള് മുഖ്തസറിലും അതുപോലുള്ള കിതാബിലൊക്കെ പഠിക്കുന്നതല്ലേ. ഖുർആന്റെ ആ ശൈലി അൽഹംദുലില്ലാ, അതോടുകൂടെ ഇന്റെ ഇഷ്കാല് മുഴുവൻ പോയി. അഥവാ ഖുർആനൊരു ശൈലിയുണ്ട്, അതാണ് എന്റെ ഇഷ്കാല്. അഥവാ ഖുർആന്റെ ഇജാസ് ജിഹത്തേത് എനിക്കറിയില്ല. ഖുർആൻ മുഅ്ജിസാണെങ്കിൽ ഒരു ഇഷ്കാലും ഇല്ല, അതിന്റെ ജിഹത്തേത് അതെനിക്കറിയില്ല. അതാണ് ഞാൻ ഉസ്താമാനോട് ചോദിച്ചത്. അത് മുഅ്ജിസാണെന്ന് ഉറപ്പാണ്. നാം അത് സമർത്ഥിക്കുന്ന ശൈലി ഇംപ്രൂവൈസിന്റെ വെയ്ത്തെടുത്ത സമർത്ഥിക്കാൻ പറ്റൂല. അയാളെ കലാം മുഅ്ജിസല്ല. അവർക്ക് അതിന് ഗണ്യക്കാൻ കഴിഞ്ഞില്ല. നമുക്ക് മനസ്സിലാക്കാത്തതുകൊണ്ട് നമുക്ക് മഹല്ലും ഖുർആനായി വായിക്കാം.
നമുക്ക് ജമ്മു ജവാമിൻ ഖുർആനായി വായിക്കാം, എല്ലാ ഇമാമികളെ ഇബാറത്തും അത് ഖുർആൻ പോലെ തന്നെയാണ്. മൂത്തി ഖബറയിലുണ്ട്, മുദാഫ് മുദാഫിലയിലുണ്ട്. നമുക്ക് ഇത്തിനുള്ള ജഹ്ലി അന്നാണ്ട് മനസ്സിലായി. അതേ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ ജഹ്ലി മനസ്സിലായിട്ടുണ്ടായില്ല. അപ്പൊ ലാ അദരി നിസ്ഫുൽ ഇൽമി എന്ന വാക്കിന്റെ മായനി മനസ്സിലായി. അറിയാതിരിക്കുക എന്നുള്ള അറിയൽ തന്നെ ഇൽമിന്റെ ഒരു പൗതി ഭാഗമാണ്. ഇതാണ് സത്യം. ഇതിന് മറുപടി പറയാൻ ഒരു ബലീഗിനെ കഴിയൂ. അതുകൊണ്ടാണ് അതിന്റെ മറുപടിയിൽ ഉസ്താദ്മാർ ബേജാറാണ്. കാരണം അവർക്ക് ആ ദൗക്കുണ്ട്, ചോദിക്കുന്ന നമുക്ക് ആ ദൗക്കില്ല. എന്താ പറയാ, പറയാൻ കഴിയൂല. എന്റെ അളാപ്പ് ഒരു നാടനാ, ഒരു മല്ലാക്കെ. മൂപ്പേർക്ക് കുറുവാൻ നല്ല പോലെ ഓതാറി, കുറെ ആളുകൾക്ക് ഓതി കൊടുത്തിട്ടുണ്ട്. മങ്കൂസ് മല്ലിയൊക്കെ കാണാൻ പാടും. പിന്നോട് ഒരു സമയത്ത് ബാവുട്ടിയെ ഈ ഹമദത്തൊന്നും കാണണ്ട്, ഹമീദത്തൊന്നും കാണണ്ട്. എങ്ങനെയാ അവിടെ വായിക്കണ്ട്? ഹമദത്തിനാറു ഫാരിസാണ്, ഹമീദത്തിന്. ഞാൻ പറഞ്ഞു രണ്ടും വായിക്കാറുണ്ട്. എന്റെ തമ്പുരാനെ പരണ്ടിനാനില്ല. മൂപ്പര് പറഞ്ഞു ഇതന്നെ മോലിയമാര് രണ്ടും വായിക്കും. അങ്ങനെ പരക്കാ പറയാൻ കിട്ടാത്ത, ഹമീദാണെങ്കിൽ പിന്നെ അങ്ങനെ ഹമദാവുക, ഹമദാണെങ്കിൽ പിന്നെ ഹമീദാവുക. അതിന് ഇപ്പ മുതാരി എഫ് ഐൽ ഉണ്ടാവും, എഫ് ഇൽ ഉണ്ടാവും എന്ന് പറയാം. ഈ മനുഷ്യൻ സ്വറഫിന്റെ കിതാബ് തൊട്ടിട്ടില്ല, പച്ച നാടനാണ്. അപ്പൊ ജഹ്ലു കൊണ്ട് മൂപ്പര് ആലിമായി, മുഖാത്തബ് ജാഹിലായതുകൊണ്ട് ഞാൻ അജ്ഹലുവായി. ഇതാ സംഭവം. ഇതാണ് നമ്മുടെ ഉസ്താദുമാരോട് ചോദിക്കുമ്പോ അവർക്ക് ഇൽമുണ്ട് പറയാൻ കിട്ടൂല, ഇതൊക്കെയാണ്. നമുക്കോ ഇൽമില്ല. നമ്മോട് അവർക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് മനസ്സിലായിട്ടില്ല, നമുക്ക് മനസ്സിലാവും. ഇത് നമ്മൾ ഏറ്റവും വലിയ ജഹ്ല. അത് നമ്മളെടുത്ത് നിങ്ങളും വേണ്ടേ? അതിന് ഒരു ഒരു സിമ്പിൾ മറുപടിയാണ് ഇതിൽ നിനക്ക് കിട്ടിയത്. എന്താ? ഖുർആന്റെ ആ ശൈലിയിലൊക്കെയാണ് ചെയ്തത്. റദ്ദ് ചെയ്യാൻ കഴിയില്ല. ഖുർആന്റെ ഏ ശൈലി? പാപുസ്താദിന് ദൗക്കുള്ള ആ ശൈലി എന്നാ പറയുന്നത്. അല്ലോ, വല്ലാത്തൊരു വല്ലാത്തൊരു മറുപടി. എനിക്ക് എന്റെ ആ പ്രശ്നേ തീർന്ന്. ഉസ്താദിന്റെ ആ വാക്കു സാധനെ പറ്റി എപ്പോഴും പറയലുണ്ട് ബഹുമാനപ്പെട്ട ഷെയ്ഖുന എലുത്തൂര് ഉസ്താദ്. അപ്പോ അള്ളാഹുവിടത്തെ ദറ ചേറ്റി കൊടുത്തിരുന്ന നഷ്ടപ്പെട്ട ഒന്ന് അതിന്റെ നിസ്ഫ് കൊണ്ടുപോലും തിരിച്ചു വരാത്തൊരു അവസ്ഥയിലേക്കാണ് ഈ ഉമ്മത്ത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒന്നും ഇനി ഇല്ല, ലോകത്തിന്റെ മുകളിലില്ല. ഇനി നമുക്ക് അങ്ങനത്തെ ഒന്നും ഇല്ല. അള്ളാഹു അല മദത് കൊണ്ട് നമ്മെ നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു ഉസ്താദിന്റെ ദറജ ഏറ്റി കൊടുക്കുമാറാ. വല്ലാത്തൊരു മഹാൻ. അറിയാതെ നമ്മളൊന്നും അറിയിക്കാതെ വലിയ മർത്തബ അവിടുത്തെ മിസാഹിന്റെയും അവിടുത്തെ ആ സൽസ്വഭാവത്തിന്റെയും മറയിൽ അതിനൊതുക്കിക്കൊണ്ട് അവിടുന്ന് ഈ ലോകത്തോട് വിരിഞ്ഞുപോയി. ബറക്കത്തുള്ള നാവ് എന്നിങ്ങനെ പറഞ്ഞാൽ നല്ല ഫലമാണ് ഉസ്താദിന്. പക്ഷേ അതൊന്നും മക്കളെ അറിയിച്ചില്ല, ശിഷ്യന്മാരെ അറിയിച്ചില്ല എന്നാണ്. ശിഷ്യന്മാരിൽ പലരും അറിയാൻ ഉസ്താദ് മറച്ചു വെക്കാൻ നോക്കി, പലരും അത് ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവിടുത്തെ കസായികളെ പറ്റിയൊക്കെ പറഞ്ഞ് അങ്ങനെ നീണ്ടുപോകും. ഞാൻ നീട്ടുന്നില്ല, തങ്ങളാപ്പാനെ കൊണ്ട് അവസാനിപ്പിക്കാന്ന് നിർബന്ധിച്ച് ഞാൻ സാലിമേലയോട് പറഞ്ഞപ്പോ പിന്നെ തങ്ങളാപ്പ എന്തൊക്കെ പറഞ്ഞ ആകെ ഇത്തനായതാണ്. അള്ളാഹു നമുക്കൊക്കെ മാപ്പ് തരട്ടെ. ഉസ്താദിന്റെ ദർജ അള്ള ഏറ്റിക്കൊടുക്കട്ടെ. ഈ സാസിൽ ഒരുമിച്ച് കൂടിയ പേരിൽ അള്ളാഹു ഉസ്താദിന്റെ മദദ് നമുക്കും നമ്മുടെ ദർസിനും നമ്മുടെ തലാമീദ് അസാത്തിദ് അഹ്ബാബ് അഖർബാനും മക്കൾക്കും ഒക്കെ അള്ളാഹു തല നൽകുമാറാട്ട്. ഉസ്താദിന്റെ മക്കൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഉസ്താദിന്റെ ഭാര്യ അള്ളാഹു ദീർഘായുസ് ആഫിയത്തോടെ കൊടുക്കട്ടെ. അള്ളാഹു തല ഓൽക്കൊക്കെ സന്തോഷം നൽകട്ടെ. ഈ സദസ്സിന് ആരൊക്കെ കാരണക്കാരായോ അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ബഹുമാനപ്പെട്ട തങ്ങളാപ്പടക്കം നമ്മുടെ മുന്നേ അതിനു ബഹുമാനപ്പെട്ട നമ്മുടെ ഷെയ്ഖുന സുൽത്താനുൽ ഉലമ അതുപോലെ മറ്റ് നമ്മുടെ റയീസുൽ ഉലമ മറ്റ് ഉസ്താദുമാർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നമുക്ക് തണലിലായി അള്ളാഹു നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. ഈ കഴിഞ്ഞ 4 ദിവസങ്ങളിലായി ശാരീരികമായി അധ്വാനിച്ച പ്രവർത്തകർ, ശബ്ദവും വെളിച്ചവും ഭംഗിയാക്കി തന്നവർ, അതുപോലെ തന്നെ നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ വന്ന് പങ്കെടുത്ത എല്ലാ അല്ലിമീങ്ങൾ, അതുപോലെ തന്നെ സാദാത്യങ്ങൾ, മുത്താല്ലിമീങ്ങൾ, സാധാരണക്കാർ എല്ലാവർക്കും വന്നിരായ ഷെയ്ഖുന ഉസ്താദ് അവരുടെ മദദ് ലഭിക്കുമാറാകട്ടെ.